ഹലോ! ഒരു 3 ടയർ കേക്കിനെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ട്ടോ ഇന്ന്. ഒട്ടും ടെൻഷനില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് കൂടെ ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് തലേദിവസം തന്നെ കൺഫേം ആയിട്ടുള്ള ഓർഡർ ആണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്ത് ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ട് നല്ല തണുപ്പിക്കുക. ശേഷം നമുക്ക് ഇത് പിറ്റേ ദിവസം വേണം സ്റ്റാക്കിങ് ചെയ്ത് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ താഴെ കേക്ക് വന്നിട്ട് ഡമ്മിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വുഡൻ സ്റ്റിക്ക് കൊടുക്കുന്നില്ല. ഇനി അഥവാ നിങ്ങളുടെ കേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നല്ല കട്ടിയുള്ള വുഡൻ സ്റ്റിക്ക് വേണം കൊടുക്കാൻ. ഒരു 5 പീസെങ്കിലും കൊടുക്കുക. കേക്കിൻ്റെ ഹൈറ്റിനനുസരിച്ച് കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ വുഡൻ സ്റ്റിക്ക് കൊടുക്കാൻ. ശേഷം നമ്മൾ ഫസ്റ്റ് ടയർ വെച്ച് കൊടുക്കാം. ശേഷം ഇതുപോലെ തന്നെ റിപ്പീറ്റ് ആയിട്ട് സെക്കൻഡ് ടയറിലും നമ്മൾ വുഡൻ സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു കേക്കിൻ്റെ ഹൈറ്റിൽ വേണം നമ്മൾ വുഡൻ സ്റ്റിക്ക് കൊടുക്കാൻ. ശേഷം ടോപ്പ് ടയറും വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് വുഡൻ സ്റ്റിക്ക് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കേക്ക് സ്റ്റാക്ക് ചെയ്യാം.